కృపా సముద్రం సుముఖం దృనేత్రం జడాధరం పార్వదీవమభాగ సదాశివం రుద్రమనందరూపం చిదంబరేశం ప్రతిభావయామి. మునం മാധവൻ രുക്മി തന്നെയും ബഹുമാനിച്ചെന്ന് രുക്മിയും പിന്നെ കൈലാസവാസികൻ തന്നെയും മൂന്ന് വർഷം ദിഗ്മവാന്തവൻ ചെയ്തു. അന്നേരം ശിവൻ താനും ശത്രു സംഹാരത്തിനായി വന്ന് നിച്ചു രുക്മിക്കൊരു ജാപവും നൽകിയിടിനാൻ വന്ദ്യനാം നാരായണൻ തന്നോട് ഈ വില്ലുകൊണ്ടു നേരിട്ട് തന്നാകിലോ വില്ലിത് മുറിഞ്ഞിടും. പരന്മാരായ ശത്രുവർഗം നീ ജയിച്ചാലും ഇത്തരം മരുൾ ചെയ്തു ശങ്കരൻ മറിഞ്ഞിതു. ചിത്തമോദേന വില്ലുമെടുത്തു മാനമോടെ പിന്നെയും ഭോജകടെ രുക്മിയും വസിച്ചിട്ട് ഉന്നത പ്രൗഢിയോടും മന്നരെ ജയിച്ചതു. പിന്നെ മാധവൻ തന്നോടെത്തിയില് ധനുസ്സതു തന്നുടെ നാശഭയം കൊണ്ടു സംശയത്താലേ. പിന്നെയും കൃഷ്ണനോട് വൈരവും രുക്മിക്കുള്ളിൽ മന്ദിച്ചു. ശങ്കരൻ തന്നെ ധ്യാനിക്ക മൂലം എടു. പിന്നെയും തൽസോദരി തന്നിലെ പ്രേമം കൊണ്ടും തന്നുട മകൾ പ്രത്യുന്നനെയും മോഹിച്ചിതു. ഏവമെല്ലാമേ വിചാരിച്ചു രുക്മിയും വൈരഭാവത്തെയെല്ലാം ഉള്ളിൽ മറച്ചു മകൾ തന്റെ കല്യാണമത് കഴിപ്പിച്ചു. പ്രത്യുന്നനായിട്ട് ഉല്ലാസത്തോടും മറ്റു നൃപന്മാരൊരുമിച്ച് വന്നു ശങ്കരം തുടങ്ങിയിടിനാർ. അവരെയും വന്നു പ്രദ്യുമ്നൻ ഏകരഥനായ യുദ്ധം ചെയ്തു. ഉത്തമയായ രുക്മാവതിയെ കൊണ്ടുപോന്നു സത്വരം പുരമ്പുകല്യാണോത്സവം കൊണ്ടു. കന്യക തന്റെ പാണി പിടിച്ചു വഴി പോലെ പിന്നെ വൈദർഭി തന്റെ നന്ദനാചാരുമരി തന്നെയും കൊടുത്തി. ദുകൃതവർമാബു തന്റെ നന്ദനൻ തനിക്കായി. സ്ത്രീധനാദികളോടും പ്രദ്യുമ്നതനയനാം അനിരുദ്ധന് പിന്നെ ഉദ്യോഗത്തോടും ചിത്രലേഖത്ത കൊണ്ടുപോയി. ബാണന്റെ മകളായൊരു ഉഷയോടൊന്നിപ്പിച്ചു. ബാണപുത്രിയെ നന്നായി കല്യാണം കഴിപ്പിച്ചു. പിന്നെയും രുക്മിതന്റെ പുത്രന്റെ മകളായ സുന്ദരി രാജനയെ വൈരങ്ങൾ കളഞ്ഞിട്ടുമെന്നവൻ രുക്മി നന്ദിച്ച നിരുദ്ധനു നൽകി. അന്നല്ല
குசலியும் கிருஷ்ணாதி அதுகளும் சுந்தர காத்ரியாய வைதர்பிதானுமாயி ഒന്നിച്ചു ഭോജകടമായ മന്ദിരം ബുക്കു നന്ദിച്ചു കല്യാണവുമായിക്കൊണ്ട് വാഴും അന്നുറുപ്പിയും നന്നായി സൽക്കാരമതും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ അരുപ്പിയോടുറ ചെയ്തു മന്നവൻ കലിംഗനും കൂടമായി യുദ്ധമപ്പോൾ ചോദിങ്കൽ ജയിക്ക നീ രാമനെ എന്നും ഇന്നു ചോദിങ്കൽ പരിചയമില്ലടോ രാമനെന്നും ഇന്നിതല്ലാതെ ഇന്നിവരെ അവമാനം ഒന്നിലും ചെയ്യുന്നത് യോഗ്യമല്ല. ഇനിയതു കേട്ട് റുക്മി നന്നു നന്നെന്നു ചൊല്ലി നന്നായി രാമനുമായി ദേവനം തുടങ്ങിനാൻ നൂറുമായിരം പിന്നെ പതിനായിരമധ പാരമായി വാതു പറഞ്ഞിടിഞ്ഞറിവും വെച്ചതു വെച്ചതെല്ലാം തോറ്റിതു ബലഭദ്രൻ. ഉച്ചത്തിൽ ചിരിച്ചിതു കലിംഗൻ പല്ലുകാട്ടി കോപിച്ചു രാമൻ. ലക്ഷ്യമിൽ ഇനി പണയമെന്ന ആകാംക്ഷയോടു ചൊല്ലി ശിക്ഷയായി വെച്ചു. പിന്നെ അന്നേരം രാമൻ ജയിച്ചിടിനാൻ രുക്മി തന്നെ ഇന്നിതു ജയിച്ചിരുന്നു ഞാനെന്നു രുക്മിച്ചു. അന്നേരം അസത്യത്തെ കേട്ടു കോപിച്ചു രാമൻ. പിന്നെയും ഏറ്റം ചൊല്ലി പണയമതിൽ നിന്നു ധന്യരാ രാമൻ. റുക്മി തന്നെയും ജയിച്ചിരു. അന്നേരം മുന്നേ പോ റുക്മിക്കും ചൊല്ലിടീരാൻ ഇന്നും ഞാൻ ജയിച്ചിരു. സംശയമില്ല എന്നും അല്ല കണ്ടു നിൽക്കുമന്യരാജനം ചൊല്ലി എന്നപ്പോൾ നൃപരെല്ലാം രുക്മിതൻ പക്ഷം ചുമ്മാൻ നേരം ശരീരവാക്യവുമുണ്ടായി വന്നു. രുക്മിയെ ജയിച്ചു രാമൻ. സംശയമില്ല രുക്മിയും തോറ്റു. രാമൻ തന്നോടു ചൂതു തന്നിൽ ഇത്തരം അശരീരിവാകും സമ്മതിയാതെ മൃത്യുതൽ സമയമങ്ങാകയാൽ രാമനോടു പിന്നെയും അസത്യവാൻ രുക്മി ഇങ്ങനെ ചുമ്മാ.
നന്നായി ജയിക്കണം മാനത്തെ വീണമെന്നാൽ കാടകം തന്നിൽ വാഴും ഗോപാലനായ ഭവാനീടും ചൂതിലേതും ശീലമില്ല അതുമല്ല ഒരു തന്നിലും ചൂരു തന്നിലും പരിചയം വീരരാമനോർക്കുണ്ടായി വന്നീടും ഓർക്ക സഹേ ഇത്തരം ഋഗ്വിദന്റെ വാക്യത്തെ കേട്ട നേരം എത്രയും കൈകൾ കൊട്ടിച്ചിരിച്ചു ധ്രുവന്മാരും ഇത്രയും ഗോപത്തോട് രാമനും എഴുന്നേറ്റു ചിത്രമായിരിപ്പൊരു പരിഘമെടുത്തിട്ടുരുക്മിതന്റെയും തച്ചുകൊള്ളിറങ്ങാതെ കണ്ടു രുക്മിതൻ സഹായ രാം ധ്രുവന്മാർ വേഗത്തിൽ ചാടി രാമൻ പിടിച്ചു കലിംഗനെ വേഗത്തിൽ ദന്തമിടിച്ചയച്ചു യമപുരേ പിന്നെയും ദുഷ്ടന്മാരാം ഒന്നേ അടിച്ചതുകൾ അവർ ശിരസുകൾ പാണികൾ നേത്രങ്ങൾ പാദങ്ങൾ തോളോറോങ്ങായി തോളോറോങ്ങായി വീണുപോയി ചോരയൊലിപ്പിച്ച് ഓടിപ്പോയി നൃപന്മാരും ഭീതി പൂണ്ടൊക്കെ ഓരോ ഗോഗകൾ പൊക്കൊളിച്ചു ചൂതിങ്കലവയെല്ലാം കണ്ടു കൃഷ്ണനും അപ്പോളൊന്നുമേ മിണ്ടിയില്ല അതു നന്നായിതെന്ന് ചൊന്നാൽ തന്നെ വൈദർഭിക്കു പ്രിയമായി വര ഇതു നല്ലതല്ലെന്നു ചൊന്നാൽ രാമനും പ്രിയമല്ല വല്ലതെന്നാലും ഒന്നും മിണ്ടാതെ മുകുന്ദനും അനിരുദ്ധനും ഭാര്യമാരുമായി തേരിലേറി തന്നെ ദ്വാരപുരിമുക്കു വാണിതു നന്നായി രാമനും അവിടത്തിൽ ഭീഷ്മകാദികളോടും സാമോദം വാണു രാമനും അവിടത്തിൽ ഭീഷ്മകാദികളോടും സാമോദം വാണു സർവാർത്ഥാദികൾ സമസ്തവും
മാധവൻ തങ്ങൾ സമർപ്പിച്ച് അവർ സൗഖ്യമായി മാധവാശ്രയമായി വാണിതു ദാശാർഹന്മാർ മാധവൻ തങ്ങൾ രാമനും അവിടത്തിൽ ഭീഷ്മകാദികളോടും സാമോദവാണു സർവാർദ്ധാദികൾ സമസ്തവും മാധവൻ തങ്കൽ സമർപ്പിച്ച് അവർ സൗഖ്യമായി മാധവാശ്രയമായി വാണിതു ദാശാർഹന്മാർ മാധവാശ്രയമായി വാണിതു ദാശാർഹന്മാർ മാധവാശ്രയമായി വാണിതു ദാശാർഹന്മാർ ശങ്കര ശങ്കര പരമാത്മനേ പരമസൽഗുരുവേ